ഇനി ഇത് ഞാൻ നവരയില എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോ പനിക്കൂർക്ക എന്ന് ചിലര് പറയും. ഇത് ഉണ്ടെങ്കിൽ ഇത് ചേർക്കുന്നത് നല്ലതാണ്, ഇതില്ല എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. ഇതിപ്പോ നല്ല മല്ലിയാണ്, എന്നാലും ഞാനൊന്ന് കഴുകിയിട്ട് എടുക്കുക. നമുക്ക് അറിയില്ലല്ലോ എന്തെങ്കിലും പൊടിയോ. അപ്പൊ ഇതിനകത്ത് വേറെ അഴുക്കൊന്നും ഇല്ല, എന്നാലും നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പൊ ഈ കാപ്പി നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ കണ്ടോ, നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് സിമ്മിലോട്ട് ആക്കി വെച്ച് നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷീത എക്സ്പ്ലോറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ കുക്കിംഗ് വീഡിയോ എന്ന് കേൾക്കുമ്പോ എന്തെങ്കിലും പാചകമാണെന്ന് വിചാരിക്കുക, അതൊന്നും അല്ല. ഒരു കാപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് പഴയ കാലത്ത് അമ്മൂമ്മമാരൊക്കെ പനിയും ജലദോഷവും ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് തയ്യാറാക്കി തന്നിരുന്ന നല്ല ഔഷധ ഗുണമുള്ള ഒരു കാപ്പിയാണ്. ഇതെല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട്, പിന്നെ കുറച്ച് കഴിഞ്ഞ് മഴ. അപ്പൊ എല്ലാവർക്കും ജലദോഷവും കഫക്കെട്ടും ഒക്കെ വരുന്നൊരു സീസണാണിപ്പോ. അപ്പൊ ഞാനാണെങ്കിൽ ഒരു കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ച ദുബായിൽ പോയിട്ട് തിരിച്ചു വന്നു, അപ്പോഴത്തേക്ക് എനിക്കും നല്ല കഫവും ജലദോഷവും ഒക്കെ ആയി. അപ്പൊ എനിക്ക് ഒരു കാപ്പി എന്തായാലും ഞാൻ തയ്യാറാക്കാന്ന് വിചാരിച്ചു. അന്നേരം അതെന്തായാലും നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് വേറെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത് ചെറിയ ഉള്ളി വേണം, കുരുമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, കരിപ്പട്ടിയാണ് ചേർക്കുന്നത്. കരിപ്പട്ടി നമുക്ക് ഹെൽത്ത് വൈസ് ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. അപ്പൊ കരിപ്പട്ടി വേണം. പിന്നെ മല്ലി, മല്ലി നമ്മൾ ഇപ്പൊ കറിക്കൊക്കെ എടുക്കുന്ന കൊത്തമല്ലി ഇല്ലേ, അത്. പിന്നെ തുളസിയില വേണം. പിന്നെ ഇത് ഞാൻ നവരയില എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോ പനിക്കൂർക്ക എന്നും ചിലര് പറയും. ഇത് ഉണ്ടെങ്കിൽ ഇത് ചേർക്കുന്നത് നല്ലതാണ്, ഇതില്ല എന്ന് പറഞ്ഞ് വിഷമിക്കണ്ട. പിന്നെ ആവശ്യത്തിന് വെള്ളം. അപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോ ഞാനിപ്പോ എടുത്തപ്പോ ഇത്ര എടുത്തതേ ഉള്ളൂ, ഇതിന്റെ ആവശ്യമില്ല. നമുക്കിപ്പോ എത്ര ഗ്ലാസ് കാപ്പിയാണോ ഉണ്ടാക്കുന്നത് അതനുസരിച്ചിട്ട് മതി. അപ്പൊ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിട്ട് അത് വറ്റിച്ചെടുക്കുകയാണ് പതിവ്. അപ്പൊ ഇപ്പൊ ഞാൻ ഏകദേശം ഇതിന് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ നവരയിലയുടെ ആവശ്യമുള്ളൂ. ഇത് അധികം വലിപ്പമില്ല, അത്ര വലിയ സൈസല്ല. അപ്പൊ ഞാനിതൊരു നാലെണ്ണം എടുക്കുന്നുണ്ട്. ഈ പനിക്കൂർക്ക കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിപ്പോ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ജലദോഷമൊക്കെ വരുമ്പം നമ്മൾ പണ്ട് കാലത്ത് ഈ പനിക്കൂർക്കയുടെ ഇല ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട്, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ നീരെടുത്തിട്ട് തേനിൽ ചാലിച്ചു കൊടുക്കും. അപ്പം അത് നല്ല ഗുണമുള്ളതാണ്. അപ്പം നമുക്കിത് ആദ്യം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പം ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. എൻ്റെ കൈ കുറച്ച് പ്രശ്നമുള്ളത് കാരണം എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ കഴുകിയെടുക്കാം. ഇതിപ്പോ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതാണെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്യണം. ചിലപ്പോൾ ഈ ചിലന്തിയുടേതും പൊടിയും ഒക്കെ കാണും. അപ്പം നമ്മളത് നന്നായിട്ട് കഴുകി തന്നെ എടുക്കണം. വീട്ടിൽ നിന്ന് പറിച്ചതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഡയറക്റ്റായിട്ട് കൊണ്ടുവന്നിടരുത്. എൻ്റെ കയ്യിൽ കൈക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് കാരണമാണ് ഇത് ഇട്ടിരിക്കുന്നത്. അപ്പം അത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് തുളസിയില ഇതുപോലെ കഴുകിയെടുക്കണം. തുളസിയില ഞാൻ ഇവിടുന്ന് പറിച്ചതാണ്. അപ്പം അതും നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പൊ ഇത് ഞാൻ ഇവിടുന്ന് തന്നെ പറിച്ചതാണ്, നമ്മളിവിടെ നിൽക്കുന്ന തുളസിയില. പക്ഷെ ഇത് അത്ര വലിയ ഇലയല്ല, ചെറുതാണ്. അപ്പൊ ഞാൻ തുളസിയൊക്കെ പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ ഇട്ട് തിളപ്പിച്ച് കുടിച്ചാലും നല്ലതാണ്. തുളസിയൊന്നും ശരീരത്തിന് ഒരു കേടുള്ളതൊന്നും അല്ല. ഇപ്പൊ തുളസിയിലയെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു അടികട്ടിയുള്ള പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിലിട്ട് വെച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ കാപ്പി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ അടുപ്പ് ഓൺ ചെയ്തിട്ടില്ല. അതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. ഇപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇഞ്ചി, കുരുമുളക്, മല്ലിയൊക്കെ ഓരോരുത്തർക്ക് എരിവ് എത്രത്തോളം കഴിക്കാൻ പറ്റും അതനുസരിച്ചിട്ട് വേണം കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ. ഒരുപാടാവരുത്, ഒരുപാടായി കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാവും, കഴിക്കാൻ ബുദ്ധിമുട്ടാവും. ഇപ്പൊ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അത്രയ്ക്ക് എരിവ് അവരെ കൊണ്ട് കുടിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇനി മല്ലി, മല്ലി എന്ന് വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ. അപ്പൊ നമ്മൾ എന്തായാലും ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പൊ ഇത് നന്നായിട്ട് കഴുകണം.
കുരുമുളക് ഇവിടെ തന്നെ ഉള്ളതാ ഇപ്പൊ സൂപ്പർമാർക്കറ്റിലല്ല ഈ കുരുമുളക് വാങ്ങാനും കിട്ടും ഇങ്ങനെ പൊടിയല്ലാത്ത കുരുമുളക് വാങ്ങിക്കാൻ കിട്ടും അപ്പൊ ഇത് രണ്ടും നമുക്കൊന്ന് കഴുകിയെടുക്കാം കുരുമുളക് നമ്മളിപ്പോ ഇവിടുന്ന് പറിച്ചാണെങ്കിലും ഒന്ന് ജസ്റ്റ് കഴുകിയെടുക്കുന്നതാണ് നല്ലത് നമ്മൾ ഉണക്കുമ്പോൾ മണ്ണും പൊടിയൊക്കെ പറ്റും ഇതിപ്പോ നല്ല മല്ലിയാണ് എന്നാലും ഞാനൊന്ന് കഴുകിയിട്ടെടുക്കുക നമുക്ക് അറിയില്ലല്ലോ എന്തെങ്കിലും പൊടിയോ അപ്പൊ ഇതിനകത്ത് വേറെ അഴുക്കൊന്നും ഇല്ല എന്നാലും നമുക്കൊന്ന് കഴുകിയെടുക്കാം പിന്നെ ഒന്നാമത് നമ്മൾ പനിയായിട്ടല്ല ഇത് ജലദോഷമൊക്കെ ഉള്ളപ്പോഴാണ് ഇത് ഉണ്ടാക്കി കുടിക്കുന്നത് അപ്പൊ എപ്പോഴും എല്ലാം നീറ്റായിട്ട് ചെയ്യാവുന്നതാണ് നല്ലത് ഇനി നമുക്ക് ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത് അതിനെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം കൈ വയ്യാത്ത തന്നെ എനിക്ക് ഇടിച്ചെടുക്കാൻ പാടായതുകൊണ്ടാണ് അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഇതുപോലെ ഇടിച്ചെടുത്താൽ മതി അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം ഇപ്പം ഏകദേശം ഒരു സ്പൂൺ ഇഞ്ചിയാണ് ചതച്ചെടുത്തിരിക്കുന്നത് ഇത് നമുക്ക് ഈ വെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കാം ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തുളസി ഇല ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച പനിക്കൂർക്കയുടെ ഇല അതും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അതും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം അപ്പൊ ഇപ്പൊ ഇത് ചിലർ ചതച്ചിട്ട് ചേർക്കും അങ്ങനെ ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കാം ഇപ്പൊ ഇത് ഞാൻ കഴുകി വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം എനിക്ക് കൈ വെച്ച് ഇടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ് മല്ലി കഴുകി വെച്ചിട്ടുണ്ട് അപ്പൊ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ഇതും വളരെ കുറച്ച് ചേർത്താൽ മതി ഒരുപാട് ആവണ്ട അപ്പൊ മല്ലിയുടെ കുത്തൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാവും ചെറിയുള്ളിയാണ് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് അതിപ്പോ ചിലർക്ക് തൊളിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയും പക്ഷെ ചെറിയുള്ളിയാണ് ഇതിന് ചേർക്കേണ്ടത് അപ്പൊ ഈ ചെറിയുള്ളി ഒരു ബൗള് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അതും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം ഇതാണ് കരിപ്പെട്ടി ശർക്കരയല്ല കരിപ്പെട്ടി ഇതാണ് ഇതിന് ചേർത്ത് കൊടുക്കേണ്ടത് അപ്പോൾ അത് ഏകദേശം ഈ ബൗളിന് ഇപ്പം എത്ര സ്പൂൺ ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം അപ്പോൾ ഏകദേശം ഇതിനൊരു രണ്ട് സ്പൂണോളം അത് നമുക്കൊരു മധുരമൊക്കെ കിട്ടും പിന്നെ കരിപ്പെട്ടി നല്ല ഗുണമാണ് അപ്പോൾ അതാണ് ഇതിനകത്ത് ഒരു മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം രണ്ടും ഒരു അല്പം കൂടെ ഉണ്ട് അപ്പോൾ ഞാനിത് എന്തായാലും ഇത് ഫുൾ അങ്ങ് ചേർക്കുക ഇനിയിപ്പോൾ നമുക്ക് അടുപ്പ് ഓൺ ചെയ്ത് കൊടുക്കാം എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരണം അപ്പൊ നമുക്ക് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം ഇതിനി നന്നായിട്ട് തിളച്ച് വരണം തിളച്ച് വന്ന് ഈ വെള്ളം കുറച്ച് വറ്റി ഒരു കാൽ അല്ല അരക്കപ്പോളം ആയി കിട്ടണം അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി കിട്ടത്തോളൂ അല്ലെ നമ്മൾ ഇത് തിളപ്പിച്ച് നേരത്തെ രാവിലെ തന്നെ ഇട്ടിരുന്നാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കി കുടിക്കാൻ പറ്റും ഇതിപ്പോൾ അസുഖം നമുക്ക് ജലദോഷം ഇല്ലാതെ തന്നെ കുടിക്കുന്നതുകൊണ്ട് ഒരു കേടുമുള്ള സാധനമല്ല ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് എല്ലാം നമുക്ക് ശരീരത്തിന് നല്ലതാണ് അപ്പം എന്തായാലും ഇത് തിളച്ച് വരട്ടെ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഇപ്പൊ ഈ കാപ്പി നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് ദേ കണ്ടോ നന്നായിട്ട് തിള വന്നിട്ടുണ്ട് ഇനി ഞാൻ ഇതൊന്ന് സിമ്മിലോട്ട് ആക്കി വെച്ച് നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കണം ഇനി ഇതിപ്പോ നമുക്ക് ഒരു അരക്കപ്പാവുന്നിടം വരെ ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം അപ്പൊ ചുക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് ചുക്ക് കാപ്പി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മള് ഇഞ്ചിയാണ് ഇട്ടത് അപ്പൊ എന്തായാലും കാപ്പി നന്നായിട്ട് തിളച്ച് നല്ല വറ്റി വന്നിട്ടുണ്ട് ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം നല്ല മണവും ഗുണവും ഒക്കെ ഉള്ളതാണ് അപ്പൊ എന്തായാലും ഇതിപ്പോ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് അരിച്ചൊഴിക്കാം ഇപ്പൊ ഇത് ഏകദേശം കറക്റ്റ് അരക്കപ്പ് വന്നിട്ടുണ്ട് ഇനി ഇതിനെ നമുക്ക് ഇതിനകത്തുള്ള ഇതെല്ലാം ഈ ഉള്ളിയുടെയും കുരുമുളകും എല്ലാം വെന്ത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട് അപ്പൊ അത് നമുക്കിങ്ങനെ ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള സത്തെല്ലാം നമുക്ക് ഈ കാപ്പിക്കകത്തേക്ക് കിട്ടും അതിനുശേഷം നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിക്കൊടുക്കാം എനിക്ക് നല്ല ജലദോഷമുണ്ട് ഞാനിത് കുടിക്കാൻ പോവാ ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം നല്ല ചൂടുണ്ട് കേട്ടോ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചെയ്യാൻ അപ്പൊ കാപ്പി റെഡി ആയിട്ടുണ്ട് ഇപ്പൊ ഞാൻ ഒരു ഗ്ലാസ് എനിക്ക് വേണ്ടി ഒഴിച്ചെടുത്തിട്ടുണ്ട് ഞാൻ എന്തായാലും കുടിക്കാൻ പോവാ ജലദോഷമൊക്കെ മാറട്ടെ നല്ല കുരുമുളകിന്റെയും ഇഞ്ചിയുടെയും എല്ലാം നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട് പിന്നെ ഇത് നല്ലതാണ് ഇത് കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കഫമൊക്കെ പുറത്തേക്ക് പോകും അപ്പം നിങ്ങളെല്ലാവരും ഇപ്പം ഈ ഒരു ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിൽ ജലദോഷമൊക്കെ വരുമ്പോൾ ഇത് വീട്ടിൽ തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക എല്ലാവർക്കും കുടിക്കുക ഏത് പ്രായക്കാർക്കാണെങ്കിലും ഇത് നമ്മുടെ പഴയകാലത്ത് നമ്മുടെ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തന്നിരുന്ന ഒരു ചുക്ക് കാപ്പിയാണ്
അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ബൈ ബൈ. കൈവയ്യ.